സംസ്ഥാനത്തിന്റെ വികസന സംരംഭമായ കിഫ്ബിയുടെ ബോണ്ടുകളിൽ നല്ലൊരു പങ്കും വാങ്ങിയത് വിവാദ കമ്പനിയായ SNC-Lavan ബന്ധമുള്ള CDPQ എന്ന സ്ഥാപനമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഇടത് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മാത്രം ലാവ്ലിനുമായി ഇടപാടുകൾ നടക്കുന്നത് എങ്ങനെയാണെന്നും അദ്ദേഹം ചോദിച്ചു. ലാവ്ലിനുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കേസ് ഇപ്പോഴും സുപ്രീംകോടതിയിൽ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 2150 കോടി രൂപയുടെ മസാല ബോണ്ടുകളാണ് കിഫ്ബി വിറ്റഴിച്ചത് എന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. മസാല ബോണ്ടുകൾ ലിസ്റ്റ് ചെയ്തത് സിംഗപ്പൂരിലും കാനഡയിലുമാണ്. ഇതിൽ ഭൂരിപക്ഷവും വാങ്ങിയത് SNC-Lavan 20% ഓഹരി പങ്കാളിത്തമുള്ള CDPQ എന്ന ആഗോള നിക്ഷേപ സ്ഥാപനമാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ചൂടിന് ശമനമില്ലാത്തതിനാൽ സംസ്ഥാനത്ത് സൂര്യതാപ മുന്നറിയിപ്പ് 2 ദിവസത്തേക്ക് കൂടി നീട്ടി. വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ വരും ദിവസങ്ങളിൽ താപനില ശരാശരിയിൽ നിന്ന് 3 ഡിഗ്രി വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ നേരിട്ട് സൂര്യാഘാതമേൽക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. നേരത്തെ April 6 വരെയാണ് സംസ്ഥാനത്ത് സൂര്യതാപ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ താപനിലയിൽ വലിയ വ്യത്യാസമില്ലാത്തതിനാലാണ് മുന്നറിയിപ്പ് 2 ദിവസത്തേക്ക് കൂടി നീട്ടിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ വോട്ട് അരുണാചൽ പ്രദേശിൽ രേഖപ്പെടുത്തി. IDBP ATS വിഭാഗം മേധാവി DIG സുധാകർ നടരാജനാണ് സർവീസ് വോട്ട് വിഭാഗത്തിലുള്ള ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സർവീസ് വോട്ടുകൾ രേഖപ്പെടുത്തുന്നത് ആരംഭിച്ചത്. IDBP ലോഹിത്പൂരിലെ ആനിമൽ ട്രെയിനിംഗ് സ്കൂളിൽ വെച്ചാണ് വോട്ട് രേഖപ്പെടുത്തൽ നടന്നത്. പോസ്റ്റ് ബാലറ്റ് വഴിയാണ് സർവീസ് വോട്ടുകൾ രേഖപ്പെടുത്തുന്നത്. തുടർന്ന് ഇത് സീൽ ചെയ്ത് നിക്ഷേപിക്കും. അരുണാചൽ പ്രദേശിൽ വിന്യസിച്ചിട്ടുള്ള 5000 സൈനികരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇവരിൽ 1000 പേർ IDBP നിന്നുള്ളവരാണ്. 7 ഘട്ടങ്ങളായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം April 11 ആരംഭിക്കുക. May 19 വോട്ടെടുപ്പ് അവസാനിക്കും. May 23 ഫലം പുറത്തുവരിക. BJD സ്ഥാനാർത്ഥി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് ഒഡീഷ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു. BJD സ്ഥാനാർത്ഥി ശ്രീനാഥ് സോറിനെതിരെ ലൈംഗിക പീഡന പരാതി ആരോപിച്ച യുവതിയാണ് മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ വസതിക്ക് മുന്നിൽ മണ്ണെണ്ണയൊഴിച്ച് സ്വയം തീകൊളുത്താൻ ശ്രമിച്ചത്. എന്നാൽ സുരക്ഷാ ജീവനക്കാർ അവസരോചിതമായി ഇടപെട്ട് യുവതിയെ രക്ഷിക്കുകയായിരുന്നു. സംഭവത്തിനുശേഷം യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ആരോഗ്യനില തൃപ്തികരമാണെന്നും ഭുവനേശ്വർ DCP അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ പണം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ വൃക്ക വിൽക്കാനൊരുങ്ങി ഒരു സ്ഥാനാർത്ഥി. അസമിലെ മോഢാദി ഗ്രാമ സ്വദേശിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ സുക്കൂർ അലിയാണ് മത്സരിക്കാൻ ആവശ്യമായ പണം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ വൃക്ക വിറ്റ് പണം കണ്ടെത്തുമെന്ന് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഫണ്ട് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ വൃക്ക വിൽക്കും. 26-കാരനായ സുക്കൂർ അലി വാർത്താ ഏജൻസിയായ ANI പറഞ്ഞു. വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നേതാക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ചെറുപ്പം മുതൽ കാണുന്നയാളാണ് ഞാൻ. ആവശ്യക്കാരെ സഹായിക്കാൻ ആരും തയ്യാറല്ല. ഈ രീതി അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനായി എന്റെ വൃക്ക വിൽക്കാനും ഞാൻ മടിക്കില്ല, സുക്കൂർ കൂട്ടിച്ചേർത്തു. April 11, 18, 23 തീയതികളിലാണ് അസമിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.